ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ നമ്മളെ കംപ്ലൈന്റ് എന്ന് വെച്ചാൽ വാഗനറിൽ AC ഇടുന്ന സമയത്ത് ഭയങ്കരമായിട്ട് സൗണ്ട്, കൂളിംഗ് ഇല്ല, കാറ്റ് വരുന്നില്ല. അതൊക്കെയാണ് കസ്റ്റമർ കംപ്ലൈന്റ്. മെയിൻ ആയിട്ട് കംപ്ലൈന്റ് ആണ് കൂളിംഗ് ഇല്ല, അത് ഉറപ്പാണ്. അത് വേറെ കംപ്ലൈന്റ് ആണ് കേട്ടോ, കൂളിംഗ് ഇല്ലാതെ. പിന്നെ AC ഇടുന്ന സമയത്ത് അതായത് ബ്ലോവറിന്റെ മോട്ടർ ഓൺ ആയി കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് സൗണ്ട്, അതായത് ഭൂന്ന് സൗണ്ട്. ഞാൻ അത് മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, ആ സൗണ്ട് എന്തുകൊണ്ടാണ് വരുന്നത്. അപ്പൊ ഞാൻ തെളിവ് ഞാൻ കാണിച്ചു തരാം അതെന്താണെന്നത്. AC ഫിൽറ്റർ ബ്ലോക്ക് ആയി കഴിഞ്ഞാൽ സൗണ്ട് വരും, അതിനും കൂടുതൽ സൗണ്ട് ഉണ്ടോ. AC ഫിൽറ്റർ ബ്ലോക്ക് ആയി കഴിഞ്ഞാൽ, AC ഫിൽറ്റർ ഇല്ലാത്തതുകൊണ്ട് കൂളിംഗ് ഓയിൽ ബ്ലോക്ക് ആയി കഴിഞ്ഞാലും ഈ സൗണ്ട് ഉണ്ടാകും. ബ്ലോക്ക് ആയി കഴിഞ്ഞാൽ ചെറിയ സൗണ്ട്, ഊന്ന് ചെറിയ സൗണ്ട്. ഇത് അതിനും കൂടുതൽ സൗണ്ട് ഉണ്ടാക്കും. പിന്നെ ഒരു സൗണ്ടിന്റെ കൂടെ തന്നെ വേറെ കലപില സൗണ്ടുകൾ ഉണ്ടായിരിക്കും. അതാണ് കസ്റ്റമർ കംപ്ലൈന്റ്. ആ സൗണ്ട് വന്നു കഴിഞ്ഞാൽ എന്താ ചെക്ക് ചെയ്യേണ്ടത് നമുക്ക് അറിയാലോ. അതിന് മുന്നേ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്തിട്ടുണ്ട്. അതിന്റെ ബ്ലോവറിന്റെ മോട്ടറിനകത്ത് കരട് കയറി കഴിഞ്ഞാൽ, അതായത് കച്ചകൾ കയറി കഴിഞ്ഞാലാണ് ആ സൗണ്ട് വരിക. അപ്പൊ ഞാൻ ബ്ലോവറിന്റെ മോട്ടർ അഴിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ആ മോട്ടർ ഞാൻ കാണിച്ചു തരാം. ഇതുണ്ടോ, ഇതാണ് ബ്ലോവറിന്റെ മോട്ടർ. ഈ മോട്ടറിനകത്തു നിന്നാണ് സൗണ്ട് വരുന്നത്. ഈ ഫാൻ ഇങ്ങനെ കറങ്ങുന്ന സമയത്ത് ഇതിനകത്തു നിന്നാണ് സൗണ്ട് വരുന്നത്. അപ്പൊ സൗണ്ട് വരുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞുതരാം. ഇതാണ് ഇതിനകത്തൊട്ട് കച്ചറുണ്ടോ, ഇത് ഫുള്ള് മാസ്ക്, പേപ്പർ, കാര്യങ്ങൾ ഒക്കെ ഉണ്ട് ഇതിനകത്ത്. ഇതിനകത്ത് കയറാനുള്ള രണ്ട് വഴിയുണ്ട്. ഒന്ന് ഗ്ലോ ബോക്സിനകത്ത് നിന്ന് കയറിട്ടോ. ഗ്ലോ ബോക്സിനകത്ത് ആ ഫിൽറ്റർ പോണ ഭാഗത്ത് പോകണ്ടല്ലോ, ഫിൽറ്റർ ഇല്ലാന്നുണ്ടെങ്കിൽ ആ ഭാഗത്ത് കൂടെ ഇത് കയറി പോകും. ഫാനിന്റെ കാറ്റ് വലിക്കുന്ന സമയത്ത് ഗ്ലോ ബോക്സിനകത്ത് കൂടുതൽ സാധനങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഫിൽറ്റർ ഉണ്ടാവില്ല, ഫിൽറ്റർ ഇല്ലാത്ത ഭാഗത്ത് ആ ഒരു കള്ളി പോലത്തെ ഒരു ഇതുണ്ടായിരിക്കും, അതിനകത്ത് കൂടെ വലിച്ച് ഇതിനകത്ത് കയറും. പിന്നെ ഉള്ളത് എലി കൊടുത്തിട്ട് കച്ചറ ഇടാറുണ്ട്. അതായത് എലി കൊടുത്തിട്ട് ഇതിൽ പേപ്പറും കാര്യങ്ങളൊക്കെ ഇടാറുണ്ട്. മറ്റേ പഴങ്ങളോ സാധനങ്ങളൊക്കെ ഇട്ട് വെക്കാറുണ്ട്. അങ്ങനെയും ഇതിനകത്തേക്ക് കയറിട്ടോ. ഈ ഒരു സാധനം ഉണ്ടായതുകൊണ്ടാണ് ഇതിനകത്ത് ഇത്രയും സൗണ്ട് വരുന്നത്. ഇതുണ്ടാവുകൊണ്ട് കാറ്റ് വരില്ല, AC തണുപ്പ് വരില്ല, ഒന്നും വരില്ല. ഇതിനകത്ത് നമുക്ക് കാറ്റ് വരുന്നത് എന്താ വെച്ചാൽ ഇതിനകത്തേക്ക് എയർ വലിക്കും. ആ എയർ വലിച്ച് ഈ ഇതുണ്ടാവും, ഇത് കറങ്ങിയിട്ട് ഇതിനകത്ത് കൂടെ തള്ളി വിടും. അപ്പോഴാണ് നമുക്ക് എയർ വരുന്നത്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ഉണ്ടാവുകൊണ്ട് നമുക്ക് എയർ വരില്ല. ഇതിനകത്ത് വലിക്കല്ല, സക്കിയല്ല, ഗ്യാപ്പില്ല. അതുകൊണ്ട് തന്നെ എയർ വരില്ല അതിന്റെ. അപ്പൊ ഇത് എങ്ങനെ അയക്കേണ്ടത് വെച്ച് കഴിഞ്ഞാൽ ഒരു 3 സ്ക്രൂ ഉണ്ടായിരിക്കും കേട്ടോ. ഇതാ ഇവിടെ സ്ക്രൂ ഉണ്ടായിരിക്കും, ഇവിടെ സ്ക്രൂ ഉണ്ടായിരിക്കും, ഇവിടെ സ്ക്രൂ ഉണ്ടായിരിക്കും. പിന്നെ ഉള്ളത് ഇതിന്റെ വയറിങ് ഇവിടെയാണ്. ഈ കപ്പിളിങ് അഴിച്ചിട്ട് ഈ 3 സ്ക്രൂ അഴിച്ചു കഴിഞ്ഞാൽ നേരെ അടിയിലേക്ക് എടുക്കുക. എന്നിട്ട് ക്ലീൻ ചെയ്തിട്ട് തിരിച്ച് കയറ്റിയാൽ മതി. ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് നമ്മളെ കോ ഡ്രൈവർ സീറ്റിന്റെ അടിയിലാണ് വരുന്നത്. ഈ വാബേട്ട അസംബ്ലിന്റെ ആ ഭാഗത്തായിട്ട് വരുന്നത് ഇതിന്റെ ലൊക്കേഷൻ വരുന്നത്. അപ്പൊ നമ്മളെ ഫാൻ മോട്ടറിന്റെ ലൊക്കേഷൻ നിൽക്കുന്നത് ഡ്രൈവർ സൈഡിൽ ഈ ഗ്ലോ ബോക്സിന്റെ അടിയിലായിട്ട് വരുന്നുണ്ടോ, ഈ ഭാഗത്തായിട്ടായിട്ട് വരും കേട്ടോ. ഇതാണ് അതിന്റെ ഫാനിന്റെ വയറിങ്. ഈ ഭാഗത്തായിട്ടാണ് ഇതിന്റെ ഫാൻ മോട്ടർ ഇരിക്കുന്നത് കേട്ടോ. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പൊ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റു വീഡിയോ കൊണ്ട് വീണ്ടും കാണാം.